കേരളത്തിലെ കോൺഗ്രസ് മരണത്തിന്റെ വക്കീലാണെന്ന് ബിനോയ് വിശ്വം. മതേതരത്വം കുഴിച്ചുമൂടിയ കോൺഗ്രസ് ആണ് ഇവിടെ ഉള്ളതെന്നും എൽ ഡി എഫ് തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയുടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാം ദിവസത്തെ പര്യടനത്തിന് മുന്നോടിയായി ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിൻ്റെതായിട്ടൊന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസ് ആശയത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായ മതേതരത്വം ഇവിടുത്തെ കോൺഗ്രസ് കുഴിച്ചു മൂടി. ഗാന്ധി നെഹ്റു പാരമ്പര്യം ഇവിടുത്തെ കോൺഗ്രസ് കച്ചിൽ പറത്തി. അതിന് ചർച്ചെടുക്കപ്പെട്ട കാര്യമില്ല. ആ കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത് ചെറുക്ക് പറഞ്ഞാൽ ആസന്ന മരണത്തിൻ്റെ വസ്ത്രത്തിലാണ്, അടുത്താണ്, തൊട്ടടുത്താണ്. ഏത് നിമിഷവും കോൺഗ്രസ് ലഭിക്കും. ഈ സദ്യം തൊട്ടടുത്തുള്ള പോണ്ടിച്ചേരിയിൽ ദക്ഷിണേന്ത്യയിലെ ഏക കോൺഗ്രസ് ഗവൺമെന്റ് നിലംബിച്ചു. എം എൽ എ കൂട്ടമായി ബി ജെ പിയിലേക്ക് മാറി. ഇതൊരു തുടക്കഥയാണ്. കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ടെങ്കിൽ ബി ജെ പിക്ക് വേറെ എം എൽ എ വേണ്ട എന്ന വർത്തനമുണ്ട്. ഇപ്പൊ ബി ജെ പിക്ക് പറയാം. ആ ബന്ധമാണ് കോൺഗ്രസ് ബി ജെ പി ബന്ധമെന്ന് എല്ലാവരും കാണുന്നു. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, മരിക്കാൻ തയ്യാറായി ആത്മഹത്യയുടെ കൈച്ചീട്ടും പറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് രക്ഷിക്കാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ടാണ് ഗാന്ധി നെഹ്റു പാരമ്പര്യങ്ങളെ മാറിയിരിക്കുന്ന കോൺഗ്രസ്സുകാർ ഇന്നിപ്പോൾ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെ നോക്കുന്നത്. എൽ ഡി എഫ് ആണ് അവർക്കും സ്വീകാര്യമായ രാഷ്ട്രീയ കോമഡി എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാർ ഇന്ന് കോൺഗ്രസ്സിലുണ്ട്. അവരും ഞങ്ങളെ പല സ്ഥലങ്ങളിലും കാണാനും കേൾക്കാനും നേരിട്ടുണ്ട്. അതിന് വലിയ ശക്തിയായി തന്നെ പ്രവർത്തിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്ന് ഞാൻ ഉറപ്പാണ്. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് അവരിങ്ങനെ ഗിമ്മിക്സിന്റെ പാർട്ടിയാണ് കോൺഗ്രസ്, കൊടുക്കൈകളുടെ പാർട്ടി. നിങ്ങളെ കണ്ടു ഒരു കൊടുക്കൈ, രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നു ഒരു കൊടുക്കൈ. രാഹുൽ ഗാന്ധിയെ ഉണർത്തി കഴിഞ്ഞു തിരിച്ചുകൊണ്ടു മുമ്പ് അദ്ദേഹത്തിന്റെ അമ്മയുടെ നാളായ ഇറ്റലിയിലെ കപ്പൽ വന്നിട്ട് ഇരുണ്ടകരെ കടത്ത് വെച്ച് കേരള തീരത്ത് വെച്ച് വളരെ ദരിദ്രരായിട്ടുള്ള രണ്ട് നക്ഷത്രക്കാരികളെ വെടിവെച്ചു കൊണ്ടു വെടിവെച്ചുകൊണ്ടു അത് കോൺഗ്രസ് രക്ഷപ്പെടാം. ആ കാതലന്മാരെ രക്ഷിക്കാൻ ശ്രമിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണെന്നും തിരഞ്ഞെടുപ്പിൽ 100 സീറ്റിന് മുകളിൽ നേടി എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ, വി ശിവൻകുട്ടി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. എല്ലാത്തരം ഔദ്യോഗികമായിട്ടുള്ള കടന്നതോറും പോയി മത പ്രതിപക്ഷക്കാരെ മോദിയുടെ വ്രതത്തിലേക്ക് കൊട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തിലേക്ക് എത്രയോ ദിവസങ്ങളായി നടന്നു. അതെല്ലാം അവർക്ക് ചെയ്യാം. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഒരു ഗവർണർ വന്ന് യാചിച്ചാൽ ആരും സമ്മതിക്കും, ശരിക്കും കണ്ടേക്കറിയില്ല. പക്ഷെ അതുകൊണ്ടൊന്നും ന്യൂനപക്ഷ ബസ്സുകളിൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും പറ്റിയുള്ള ന്യായമായ ഭയാശങ്കമാണ്. ആ ഭയാശങ്ക സ്വാഭാവികമാണ്. ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും രാഷ്ട്രത്തിന്റെ നമ്പർ വൺ ആൻഡ് നമ്പർ ടു ശത്രുവായി കാണുന്ന പ്രത്യയശാസ്ത്രമാണ് ബി ജെ പിക്ക് മാത്രമുള്ളത്. അത് ആർക്കും വായിക്കാം, അവരുടെ മതപുസ്തകമായ വിചാരധാരയിൽ വായിക്കാം. ഒന്നാം സ്ഥലമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോകും. എനിമി നമ്പർ വൺ മുസ്ലിങ്ങൾ, നമ്പർ ടു ക്രിസ്ത്യാനികളും, നമ്പർ ത്രീ ആണ് കമ്മ്യൂണിസ്റ്റുകാർ. അത് കൃത്യമായി എഴുതി വെച്ച് ആ ആശയത്തിന്റെ പക്ഷത്തിൽ ജനങ്ങളെ സ്വന്തം രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ബി ജെ പിയുടെ വാളകത്തിലേക്ക് ഈ ഗവർണർ എന്ന് വിളിച്ചാൽ ആരെങ്കിലും പോയാൽ അവരെല്ലാം നിലപാട് മാറ്റി ബി ജെ പിയുടെ ബന്ധുക്കളായി മാറിയെന്നുള്ള വ്യാമോഹമാണ് ഇന്ന് ബി ജെ പി നയിക്കുന്നത്. അതോടുകൂടിയാണ് ബി ജെ പി പ്രസിഡന്റ് ഒരു തൂക്ക് അസംബ്ലിയെ പറ്റി പറയുന്നത്. അതിനകത്ത് ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് ഏതോ സർവേ പ്രകാരം കോൺഗ്രസിന് യു ഡി എഫിൽ ലഭിക്കുമെന്ന് പറയുന്ന സീറ്റുകൾക്ക് പുറമെ തൂക്ക് അസംബ്ലിയെ വന്നാൽ ബി ജെ പിക്ക് കിട്ടുമെന്ന് ആ സർവേ പറഞ്ഞ സീറ്റുകളും ഉറപ്പിച്ചുകൊള്ളുമെന്ന് മുമ്പോട്ട് പറയുകയാണ്. HP News, ആറ്റിങ്ങൽ.